പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് ശ്യാം, വീട് കാവാലത്താണ്. എല്ലാവർക്കും പുതുവത്സരം ആശംസകൾ നേരുകയാണ്. ഞാൻ ഈ 11-ാം വാർഡ് കാവാലം ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ വാർഡ് മെമ്പറും കൂടാണ്. ഒപ്പം തന്നെ ഒരു ചെറിയ നാടൻ പാട്ട് കലാകാരനും കൂടിയാണ്. പാട്ട് പഠിപ്പിച്ചത് ഞാൻ ആദ്യമേ പരിചയപ്പെടുത്തിയ കൂട്ട് തന്നെ കാലത്തിൻ്റെ മഹായവനിയുടെ പിന്നാമ്പുറത്തേക്ക് നിശബ്ദം നടന്നു നീങ്ങിയ തനത് വായ്മൊഴി തനിമയുടെ പാട്ടുകാരി. 2008 ശ്രീ ഭരതം പുരസ്കാരം, 2009 മാധവാനന്ദരി പുരസ്കാരം, 2011 കേരള സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ കാലത്തിൻ്റെ മഹായവനിയുടെ പിന്നാമ്പുറത്തേക്ക് നിശബ്ദം നടന്നു നീങ്ങി ആരും അറിയാതെ പോയ ശ്രീ കാവാലം രംഭാമ്മയുടെ വായ്മൊഴിയിൽ നിന്നാണ് പാട്ടുകൾ പഠിച്ചത്. ഏതാണ്ട് ഒരു 10-20-25 വർഷമായിട്ട് ഈ നാടൻപാട്ട് മേഖലയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്നു. ഒപ്പം കാവാലത്ത് തനതു വാമൊഴിക്കൂട്ടം കാവാലം പഠന കളരി എന്ന ഒരു സമിതിയുടെ സെക്രട്ടറിയാണ്. ഇന്നും അമ്മയുടെ ആ പാട്ടുകളാണ് വേദികളിൽ പാടുന്നത്. അപ്പം കാവാലത്തിൻ്റെ ആ പാട്ടമ്മ, മുടിയാട്ടപ്പാട്ടുകാരി, പേറ്റുപാട്ടുകാരി, ചക്രം ചവിട്ട് പാട്ടുകാരി, നടിച്ചിൽ പാട്ടുകാരി, ഇന്ന് കേരളത്തിൽ എല്ലാവരും നാടൻ പാട്ടുകൾ ചെയ്യുന്നുണ്ട്. കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, എങ്കിൽ പോലും യഥാർത്ഥമായിട്ടുള്ള നാടൻ പാട്ടുകൾ തനത് വായ്മൊഴി നമ്മുടെ വായ്മൊഴിയായി പകർന്നു കിട്ടിയ പാട്ടുകൾ പഠിപ്പിച്ചു തന്ന കാവാലം രംഭാമ്മ. ആ അമ്മയുടെ നാമത്തിൽ ഇപ്പം കേരളത്തിൻ്റെ അകത്ത് വിവിധ സ്ഥലങ്ങളിൽ പ്രോഗ്രാം ചെയ്യുന്നു. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ തോതിൽ പ്രോഗ്രാം ചെയ്തു വരുന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ ഈ അവസരത്തിൽ പറയാനുള്ളത്, എന്നെ കാണുന്നവർ, എന്നെ ശ്രവിക്കുന്നവർ, നിങ്ങളുടെ ക്ഷേത്രത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലബ്ബുകളിലും നിങ്ങളുടെ ഓരോ ചെറിയ ഫംഗ്ഷനിലൊക്കെ ഈ ചെറിയ കലാകാരനോടൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഒരു ചെറിയ കൂട്ടായ്മ ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടായ്മയ്ക്കും ഒരു ചെറിയ അവസരം തരണമെന്നും ഈ വേദിയിൽ പറഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേർന്നു. ഇന്നിപ്പോൾ ഈ ഒരു ചെറിയ പാട്ട് പാടാൻ പോകുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നടിച്ചിൽ പാട്ടിൻ്റെ വായ്ത്താരിയും ശീലമാണ് പരിചയപ്പെടുത്തുന്നത്. കാലത്തിൻ്റെ മഹായവനിയുടെ പിന്നാമ്പുറത്തേക്ക് നിശബ്ദം നടന്നു നീങ്ങിയ തനത് വായ്മൊഴി തനിമയുടെ പാട്ടുകാരി ശ്രീ കാവാലം രംഭാമ്മയുടെ വായ്മൊഴിയിൽ നിന്നും പകർന്നു കിട്ടിയ ഒരു നടിച്ചിൽ പാട്ടിൻ്റെ വായ്ത്താരിയും ശീലമാണ് പരിചയപ്പെടുത്തുന്നത്. തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, പാലുവൻ ചെറുപാടത്തെ തെയ്യം താരാം, മാതുനടിച്ചിലുണ്ടേ തെയ്യം താരാം, തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, കാകനിറങ്ങും മുമ്പേ തെയ്യം താരാം, പാടത്തു ചെന്നിറങ്ങി തെയ്യം താരാം, കാകനിറങ്ങും മുമ്പേ തെയ്യം താരാം, പാടത്തു ചെന്നിറങ്ങി തെയ്യം താരാം, ഞാറുപറിച്ചു നട്ടേ തെയ്യം താരാം, നാടിനു ജീവനിട്ടേ തെയ്യം താരാം, മുട്ടോളം ചേറ്റിൽ നിന്നേ തെയ്യം താരാം, മുട്ടപ്പം ഞാറു നട്ടേ തെയ്യം താരാം, തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, കാകനിറങ്ങും മുമ്പേ തെയ്യം താരാം, പാടത്തു ചെന്നിറങ്ങി തെയ്യം താരാം, തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, മുട്ടോളം ചേറ്റിൽ നിന്നേ തെയ്യം താരാ, മുട്ടപ്പം ഞാറു നട്ടേ തെയ്യം താരാം, ഞാറുപറിച്ചു നട്ടേ തെയ്യം താരാം, നാടിനു ജീവനിട്ടേ തെയ്യം താരാം, ഞാറുപറിച്ചു നട്ടേ തെയ്യം താരാം, കൈവിരൽ തുമ്പു പൊട്ടി തെയ്യം താരാ, അടി തെയ്യാദിനും ദിനും ദോ തെയ്യം താരാം, തെയ്യത്തിനും ദിനും ദോ തെയ്യം താരാം, പത്താളും മേത്താളും തെയ്യം താരാ, നീയും വരേണം കേട്ടോ തെയ്യം താരാം, കുഞ്ഞുള്ള തള്ളമാരേ തെയ്യം താരാം, നമുക്കു വേണ്ട കേട്ടോ തെയ്യം താരാം, കുഞ്ഞിനെ പഴി പറഞ്ഞേ തെയ്യം താരാം,
അവരങ്ങു കേറിപ്പോകും തെയ്യം താരാം. കുഞ്ഞിനെ പഴി പറഞ്ഞേ തെയ്യം താരാം, അവരങ്ങു കേറിപ്പോകും തെയ്യം താരാം. ഓക്കെ, സന്തോഷം.